ഏവർക്കും ലേൺ വിത്ത് ജാക്കിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ MS ഓഫീസിലെ എക്സൽ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിനകത്ത് കുറച്ച് ട്രിക്കുകളാണ് നോക്കുന്നത്. അത് ഈ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഒരുവിധം എല്ലാ സ്ഥലത്തും വേർഡ് പോലെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സോഫ്റ്റ്വെയർ ആണ്. ഇപ്പൊ ഈവൺ നമ്മുടെ ഒരു ഒരു കടയിൽ നമുക്കൊരു ഇൻവോയ്സോ അല്ലെങ്കിൽ ഒരു ബില്ല് അടിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് നമുക്ക് ആ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഈ എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മുഴുവൻ കള്ളികളാണ്. ഈ കള്ളികളുടെ അകത്താണ് നമ്മൾ നമ്മുടെ ഡാറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. വേർഡ് അങ്ങനെയല്ല, വേർഡ് ഒരു പേപ്പർ പോലെയാണ്, പ്ലെയിൻ പേപ്പർ പോലെയാണ്. ആ പേപ്പറിനകത്ത് നമ്മൾ എഴുതുന്ന പോലെയാണ് നമ്മൾ വേർഡിനകത്ത് ചെയ്യുന്നത്. എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ടേബിളർ ഫോർമാറ്റ് ആണ്. അപ്പൊ അത് മുഴുവൻ കള്ളികളാണ് ഇതിനകത്ത്. ഈ കള്ളികളിൽ നമ്മൾ വാല്യൂസ് കൊടുക്കുന്നത് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, മൈനസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് പർട്ടിക്കുലർ ഡാറ്റ ഇതിനകത്ത് സോർട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ വേണ്ടി നമുക്ക് ഇതെന്ത് യൂസ് ചെയ്യാം, ഈ എക്സൽ എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യുന്നത് എങ്ങനെയാന്ന് കഴിഞ്ഞാൽ, ഞാനിവിടെ കുറച്ച് ആളുകളുടെ പേരും അവരുടെ സ്ഥലവും കൂടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ചിലപ്പോൾ ഡാറ്റ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇതൊരു ഓർഡറിലോ അല്ലെങ്കിൽ ഒരു ആൽഫബറ്റിക് ഓർഡറിലോ ഒന്നും ആയിരിക്കില്ല നമ്മുടെ ഡാറ്റ നമ്മൾ എൻട്രി ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിനകത്ത് ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡാറ്റേനെ ആൽഫബറ്റിക് ഓർഡറിൽ, അസെൻഡിങ് ഓർഡറിൽ സോർട്ട് ചെയ്യാനുള്ളത്. നിങ്ങൾ ചിലരൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, എന്നാലും അത് ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പം എനിക്ക് സോർട്ട് ചെയ്യേണ്ടുന്നത് ഈ നെയിം എന്ന് പറയുന്ന ഹെഡിങ് എനിക്ക് വേണ്ട. അപ്പം ഈ രമേഷ് മുതൽ ദിലീപ് വരെയുള്ള പേരുകളാണ്. അപ്പൊ ഞാൻ രമേഷിന്റെ മുകളിൽ ക്ലിക്ക് ചെയ്തു, എന്നിട്ട് ദിലീപിന്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷിഫ്റ്റ് അമർത്തി പിടിച്ചിട്ടാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പൊ എന്താ ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ അതുവരെയുള്ള എല്ലാ കള്ളികളും ഓട്ടോമാറ്റിക്കലി സെലക്ട് ആവും. ഓക്കെ, ഇത് സെലക്ട് ചെയ്തതിന് ശേഷം എനിക്ക് ഇവിടെ സോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ചെറുത് സോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല എനിക്ക് സോർട്ട് ചെയ്യണ്ട, അതിന്റെ കൂടെ ഒരു പ്ലേസ് കൂടി റീഅറേഞ്ച് ആവണം. അണ്ടേ, ഇവര് പേര് മാത്രം സോർട്ട് ചെയ്തിട്ട് തരില്ല, ഇവരുടെ കൂടെ എനിക്ക് ഇവരുടെ ഇതും കൂടി പ്ലേസും ഒരേപോലെ. ഇപ്പം സൈമൺ എന്ന് പറയുന്ന ആൾ കഴക്കൂട്ടത്ത് നിന്നാണ് വരുന്നതെങ്കിൽ എനിക്ക് സൈമൺ സോർട്ട് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ അഗേൻസ്റ്റ് ഈ കോളത്തിൽ കഴക്കൂട്ടം തന്നെ വേണം. അപ്പോൾ ഞാനിവിടെ ഈ എക്സ്പാൻഡ് ദ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഇതിനോട് ബന്ധപ്പെട്ട് എടുക്കുന്ന എല്ലാ കോളംസും ഓട്ടോമാറ്റിക്കലി സോർട്ട് ആകും. ഇനി രണ്ടാമത്തെ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കോളം മാത്രമാണ് സോർട്ട് ആകുന്നത്. അപ്പം അത് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ അപ്ലിക്കേഷൻ അനുസരിച്ചിട്ട് വേണം നിങ്ങളിവിടെ സോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ സോർട്ട് ചെയ്യുമ്പോൾ സൈമൺ എന്ന് പറയുന്ന ആളുടെ അഗേൻസ്റ്റ് എന്ത് വന്നു കഴക്കൂട്ടുന്നു, അതുപോലെ ബാക്കിയുള്ള ആൾക്കാരുടെ പേരെല്ലാം ഇതുപോലെ സോർട്ടായിട്ടുണ്ടായിരിക്കും. ഇത് ആൽഫബറ്റിക് ഓർഡറിലാണ് നമുക്കിപ്പോ ഇവിടെ സോർട്ടായി വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കിവിടെ ഇവരുടെ സാധാരണ രീതിയിൽ നമ്മളൊരു ടേബിളർ പോൾ ഉണ്ടാക്കുമ്പോൾ ആദ്യം ഒരു സീരിയൽ നമ്പർ ഇടും അല്ലെ, ഒന്ന് മുതൽ എത്ര വരെയാണ് സീരിയൽ നമ്പർ ഉള്ളത്. അപ്പൊ ഇതിനകത്ത് എനിക്ക് 24 ആളുകളുടെ പേരുകളാണ് ഇപ്പൊ ഈ ലിസ്റ്റിനകത്തുള്ളത്. അപ്പൊ നിങ്ങൾ സാധാരണ രീതിയിൽ ഇങ്ങനെ ഒന്ന് രണ്ട് ടൈപ്പ് ചെയ്തിട്ട് ഈ ഇതിങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടായിരിക്കും നമ്പറുകൾ ഇടുന്നുണ്ടാവും അല്ലെ. അപ്പൊ ഇത് 24 വരെയുള്ള നമ്പർ വന്നു. ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു പുതിയ സൂത്രം കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിനകത്ത് നമ്പറിംഗ് ഇടുകയെന്നുള്ളത്. നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, ഫോർമുല യൂസ് ചെയ്യാം. അതിനുള്ള ഫോർമുലയാണ് സീക്വൻസ് എന്ന് പറയുന്നത്. ഫോർമുല ടൈപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും സീക്വൽ ടു ആദ്യം ടൈപ്പ് ചെയ്യാൻ നോക്കാം. ഞാൻ ഈ സീക്വൽ ടു ആദ്യം ടൈപ്പ് ചെയ്തു, എന്നിട്ട് സീക്വൻസ് ഉള്ള കമാൻഡ് എടുത്തുകൊണ്ടോ സീക്വൻസ് സീക്വൻസ്. എനിക്ക് എത്ര റോ ഉണ്ട്, 24 നമുക്ക് റോ അറിയിച്ചെങ്കിൽ എനിക്ക് 24 റോ എന്നുള്ളത് നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്തു വലിയ ബ്ലാങ്ക് ആയിട്ട് ഇട്ടാലും. ഓക്കെ, എത്ര കോളംസ് ഉണ്ട്, ഒരു കോളം മാത്രം ഫില്ല് ചെയ്താൽ മതി. ഓക്കെ, എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എനിക്ക് ഒന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഒന്ന് കഴിഞ്ഞടുത്ത് രണ്ടാണ്. അപ്പൊ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒന്നാണ്. ഇത്രയും കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റർ അടിച്ച് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താണ് 24 വരെയുള്ള കോളംസ് മീൻസ് റോസിൽ എനിക്ക് വാല്യൂസ് വന്നു. അപ്പം ഈ ചെയ്തതിനകത്ത് ഞാനൊരു ഒരു ഈ ഫോർമുല തന്നെ ഒന്ന് മാറ്റി ഇടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. സീക്വൻസ് ഉള്ള കമാൻഡ് എടുക്കും, 24 റോസിൽ എനിക്ക് ഒരു കോളം മതി, സ്റ്റാർട്ടിങ് 1 വേണം. എനിക്ക് മൂന്നാണ് എൻ്റെ സ്റ്റെപ്പ്. ഒന്ന് കഴിഞ്ഞാൽ എടുത്ത് പിന്നെ 4 എനിക്ക് വരുന്നുണ്ട് ഉണ്ടോ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് നമ്പറിങ് വേണ്ടത്, അതിനനുസരിച്ചിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്ത് കൊടുക്കാം, ഈ സ്റ്റെപ്പോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ ഫർദർ ഡീറ്റെയിലിംഗ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആൽഫബറ്റിക് നമ്പേഴ്സ് നമുക്ക് ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നു. ഇതൊരു ഒരു ഫോർമുലയുടെ ഭാഗമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. നമ്മൾ ഈ കോളത്തിൽ മാത്രമാണ് പിന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്, എത്ര കോളംസിലേക്ക് ബാക്കി എക്സ്റ്റെൻഡ് ചെയ്ത് പോകണം എന്നുള്ളതൊക്കെ നോക്കാനായിട്ട്. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ ആദ്യത്തെ ട്രിക്ക് എന്ന് പറയുന്നത്.
ഇനി രണ്ടാമത്തെ ട്രിക്ക്, എനിക്കിപ്പം നമുക്ക് ഇപ്പം ഞാൻ ഇവിടെ പിൻകോഡ് ഒന്ന് ഉപയോഗിക്കാൻ കാരണം എനിക്കിവിടെ റാൻഡം ആയിട്ടുള്ള കുറച്ച് നമ്പേഴ്സ് ആണ് ജനറേറ്റ് ആയി വരേണ്ടത്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോ ഇവിടെ ഇവരുടെ ഒറിജിനൽ പിൻകോഡിന്റെ ആവശ്യമില്ല. അപ്പൊ ഞാൻ എനിക്ക് ഇവിടെ ഒരു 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 പിൻകോഡ് എനിക്ക് ജനറേറ്റ് ആക്കണം. എന്റെ പിൻകോഡ് നോർമലി സ്റ്റാർട്ട് ചെയ്യുന്നത് 680 ആയതുകൊണ്ട് ഞാനിവിടെ അതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കമാൻഡ് ആണ് റാൻഡ് ബിറ്റ്വീൻ. റാൻഡ് ബിറ്റ്വീൻ എന്ന് പറയുന്ന കമാൻഡ് ഞാൻ എടുത്തു. എനിക്ക് വേണ്ടുന്നത് എന്റെ 680 ഇടയിലായതുകൊണ്ട് എനിക്ക് ഇവിടെ സ്റ്റാർട്ടിങ് അവസാനം ഓപ്ഷൻ തന്നെ ഞാൻ ഇട്ടു കൊടുക്കും. ഓക്കെ, അതിനുശേഷം എനിക്ക് അതിന്റെ കൂടെ വരേണ്ടത് എന്താണ്? റാൻഡ് ബിറ്റ്വീൻ 100 മുതൽ 999 വരെ മൂന്നക്ക സംഖ്യകളാണ് എനിക്ക് അവിടെ വരേണ്ടത് എന്ന കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ട് വിചാരിക്കുന്നു. ഈ ഫോർമുല ഇട്ട് കൊടുത്ത് എന്താണെന്നുള്ളത് നോക്കുക. റാൻഡ് ബിറ്റ്വീൻ 680 680, അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണം എനിക്ക് ഇവിടെ വന്നു 680. രണ്ടാമത്തെ മൂന്നക്കം റാൻഡ് ബിറ്റ്വീൻ 100 to 199. അപ്പൊ എനിക്ക് അതിനകത്തുള്ള ഏതെങ്കിലും ഒരു സംഖ്യ വരും, 100 മുതലുള്ള മൂന്നക്ക ഡിജിറ്റ് ഏതെങ്കിലും വരുന്ന വരും. അപ്പൊ ഞാനിവിടെ ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾ വിളിച്ച് താഴത്തേക്ക് ഇടുമ്പോൾ എനിക്ക് ഇതിന്റെ സംഖ്യ എനിക്ക് ഇങ്ങനെ കിട്ടി. ഓക്കെ, ഇനി എന്ത് ചെയ്താൽ മതി? വേണമെങ്കിൽ എനിക്ക് നമ്മൾ ഈ എക്സൽ ഫയലിനകത്ത് ഫോർമുലകൾ ഇടും തോറും ഇതിന്റെ സൈസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ഇതിനെ എനിക്ക് ഇവിടെ മുതൽ ലാസ്റ്റ് വരെ സെലക്ട് ചെയ്യണം. അപ്പൊ എനിക്ക് ഇങ്ങനെ കോളംസ് ഉണ്ട്, അതായത് ഈ ലാസ്റ്റ് വരെ എനിക്ക് കോളംസ് ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നേരത്തെ ചെയ്ത പോലെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ മൗസ് കൊണ്ട് ഡ്രാഗ് ചെയ്യാം. ഓക്കെ, അതല്ലാതെ എനിക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ആണ് കൺട്രോൾ ഷിഫ്റ്റ് കൺട്രോൾ ഡൗൺ ആരോ. ഷിഫ്റ്റ് കൺട്രോൾ ഡൗൺ ആരോ യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഈ കോളത്തില് ഏത് വരെ ഗ്യാപ്പ്, ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടെന്നായിരിക്കും. എനിക്ക് സ്റ്റാർട്ടിങ് കൺട്രോൾ ഷിഫ്റ്റ് ഡൗൺ നേരെ അമർത്തി കഴിഞ്ഞാൽ ആ ഗ്യാപ്പ് വരെയുള്ള വാല്യൂസ് ആണ് സെലക്ട് ആവുക. എനിക്ക് ഫർദർ താഴത്തേക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും കൺട്രോൾ ഷിഫ്റ്റ് രണ്ടാഴ്ച അമർത്തി കണ്ടോ. അങ്ങനെ ആകുമ്പോൾ എനിക്കത് ഫുള്ള് കംപ്ലീറ്റ് ആവും. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം എനിക്കിവിടെ ഈ ഡാറ്റനെ എനിക്കിവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്പർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ കൺട്രോൾ ഷിഫ്റ്റ് ഡൗൺ സെലക്ട് ചെയ്തു, ഞാൻ കൺട്രോൾ സി കോപ്പി അമർത്തി. പേസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ഇവിടുത്തെ വാല്യൂസ് മാത്രം പേസ്റ്റ് ചെയ്താൽ മതി. അപ്പൊ ആൾട്ട് എച്ച് വി വി ആൾട്ട് എച്ച് വി വി അമർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം എന്തായിട്ട് മാറി? നമ്പർ ആയിട്ട് മാറി. ഇനിയിപ്പോ അത് ഒരിക്കലും എനിക്ക് ചെയ്യണം. അപ്പൊ അവിടെ പെർമനന്റ് നമ്പേഴ്സ് വന്നു, ആ നമ്പേഴ്സ് ഇനി ഒരിക്കലും ചേഞ്ച് ആവില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഐഡിയ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ കണ്ടത് ഒന്ന് സീക്വൻസിങ് ചെയ്യാനായിട്ട് പഠിച്ചു, അതിന് മുന്നേ നമ്മൾ സോർട്ട് ചെയ്യാൻ പഠിച്ചു, അത് കഴിഞ്ഞ് സീക്വൻസ് ചെയ്യാൻ പഠിച്ചു. മീൻസ് നമ്പേഴ്സ് ഒന്ന് മുതൽ എത്ര വരെയുള്ള നമ്പേഴ്സ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എക്സലിനകത്ത് ഉണ്ടാക്കാൻ പഠിച്ചു. റാൻഡം ആയിട്ട് നമ്പേഴ്സ് ജനറേറ്റ് ചെയ്യാൻ നമ്മൾ പഠിച്ചു. ഓക്കെ, ഇപ്പൊ അതുപോലെ നമ്മൾ ഷിഫ്റ്റ് കൺട്രോൾ ഡൗൺ ആരോ അമർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താഴ്ത്തേക്ക് വന്ന പോലെ, ഇപ്പൊ നമ്മൾ താഴ്ത്താൻ നിൽക്കുന്നതെന്ന് വിചാരിക്കാം, എനിക്ക് പെട്ടെന്ന് താഴത്തേക്ക് പോകണം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അപ്പോൾ പിൻകോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ഏറ്റവും ലാസ്റ്റിലത്തെ റോയിലേക്ക് പോകണമെങ്കിൽ ഷിഫ്റ്റ് അമർത്താതെ കൺട്രോൾ ഡൗൺ നേരെ അമർത്തി കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ വാല്യൂക്ക് നമ്മൾ പോകും. കൺട്രോൾ അമർത്തി ലെഫ്റ്റ് അമർത്തി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ വാല്യൂക്ക് നമ്മൾ പോകും. കൺട്രോൾ അമർത്തി അപ്പം അമർത്തി കഴിഞ്ഞാൽ ഏറ്റവും മുന്നിലത്തെ വാല്യൂക്ക് പോകണ്ടാവും. ഈ ഈ കൺട്രോൾ അമർത്തിയിട്ട് ഈ ലെഫ്റ്റ് ആരോ റൈറ്റ് ആരോ അപ്പ് ആരോ ഡൗൺ ആരോ യൂസ് ചെയ്യുന്നത് നമുക്ക് ഈ നമ്മുടെ ടേബിളർ കോളത്തിനകത്ത് നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ, മൗസ് ഇല്ലാതെ തന്നെ നമുക്ക് നാവിഗേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം, കണ്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഇത്. ഇതുപോലെ നമുക്ക് ഈ കൺട്രോൾ എൻഡ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്നത്തെ ഷോർട്ട് വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് എക്സൽ എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രയൊന്നും കുറച്ചേ ചെയ്യുന്നുള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു പോവാം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും നിങ്ങളുടെ കൂടെ പഠിക്കുന്നവർക്കും ഒക്കെ ഈ വീഡിയോസ് അയച്ചു കൊടുക്കുക. എല്ലാവരുടെ അടുത്തും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.